നമസ്കാരം. മോൻസൺ മാവുങ്കലിൻ്റെ തട്ടിപ്പ് കഥകൾ നൽകിയ റിലാക്സേഷന് ശേഷം ഒരു രസം തോന്നിയ വാർത്ത ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട സംഭവമാണെങ്കിൽ കൂടി പൂഞ്ഞാറിലെ പള്ളിക്ക് മുൻപിലെ KSRTC ബസ് ഡ്രൈവറുടെ പ്രകടനമായിരുന്നു. ആ പ്രകടനത്തെക്കാൾ രസം തോന്നിയത് തുടർന്ന് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിലൂടെ നടത്തിയ അഭ്യാസ പ്രകടനങ്ങളാണ്. അദ്ദേഹം ഒരു തോക്കൊക്കെ എടുത്ത് പട്ടാള യൂണിഫോമൊക്കെ അണിഞ്ഞ് വളരെ മന്ദം മന്ദം വീടിന് വെളിയിലേക്ക് ഇറങ്ങി വരുന്ന വീഡിയോകളും ജയദീപ് ആശാൻ എന്ന് സ്വയം പേരിട്ട് നടത്തിയ വിശദീകരണങ്ങളുമൊക്കെ വളരെ രസകരമായി തന്നെ തോന്നി. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ആ ഉദ്യോഗം പോയാൽ പോട്ടട ഊവേ എന്ന തരത്തിലുള്ള ആ ഒരു കൂസലില്ലായ്മയും കൗതുകം ഉണർത്തുന്നതാണ്. എന്തായാലും ജയദീപിൻ്റെ വേഷനെടുത്തേക്കാം എന്ന് കരുതി ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. കിട്ടിയില്ല. ഒടുവിൽ വാട്സാപ്പിൽ സന്ദേശം അയച്ചപ്പോൾ അദ്ദേഹം ഇട്ട മറുപടി ഇതാണ്. സഹോദര, ഞാനിപ്പോൾ ഈരാറ്റുപേട്ടയല്ല, കടനാട് പഞ്ചായത്തിൽ മറ്റത്തിപ്പാറ എന്ന ഭാഗത്ത് പ്രകൃതി രമണീയമായ ഒരു ഷാപ്പുണ്ട്, അടുതാറ്റുപാറ ഷാപ്പ്. ആ അടുതാറ്റുപാറ ഷാപ്പിൽ ഇരുന്ന് അല്പം മരനീരും അല്പം ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ബഹുമാനം ഉണ്ടായിരുന്നു എനിക്ക് ഷാജനോട്. ഷാജനെ, ഷാജൻ സാറേ എന്നല്ലാതെ ഞാൻ അഭിസംബോധന ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ ഷാജൻ സാർ എന്നെ തല്ലണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത് വളരെ മോശമായിപ്പോയി, മൃഗീയമായിപ്പോയി, പൈശാചികമായിപ്പോയി. നിങ്ങളുടെ ഉടനുള്ള എന്റെ ആ ഇംപ്രഷൻ പോയി. ഉള്ളത് പറയാം, അങ്ങനെയാണോ പറയേണ്ടത്? ഞാൻ ഒരു ഡ്രൈവർ വണ്ടി എടുക്കുന്ന കണ്ടക്ടർ ഡബിൾ ബില്ല് തന്നിട്ടാണ് എടുക്കുന്നത്. ഡബിൾ ബില്ല് തന്നിട്ടും ഞാൻ ചോദിച്ചു, സാറേ ഇത് വെള്ളത്തിന്റെ അവസ്ഥ അറിയോ, സാർ ഈ നാട്ടുകാരനല്ലേന്ന് ചോദിച്ചു. അയാൾ ഈരാറ്റുപേട്ടക്കാരനാണ്, ഞാൻ കാവുംകണ്ടംകാരനാണ്. 20 കിലോമീറ്റർ അപ്പുറയാണ് കാവുംകണ്ടം. അപ്പോൾ അയാൾ പറഞ്ഞാണ് എടുക്കൂടോ വണ്ടിയെന്ന്. യാത്രക്കാരോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്നാ നിങ്ങൾക്കറിയാവോ, ഒരു കുഴപ്പമില്ല എടുത്തോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പ്രദേശം അറിയത്തില്ലെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് നമ്മൾ കെണിയിൽപ്പെട്ടപ്പോ എല്ലാരും കൂടെ നമ്മുടെ തലയില്, എല്ലാരും കൂടെ എന്ന് പറയുന്നില്ല, നിങ്ങൾ മറുനാടൻകാര്. പിന്നെ നിങ്ങളോട് ഞാൻ എന്നാ പറയാനാ സുഹൃത്തെ, ഞാൻ മറ്റത്തിപ്പാറ അടുതാറ്റുപാറ ഷാപ്പിൽ ഇരിപ്പുണ്ട്. ഇവിടെ ഇവിടെ നോക്കിയാൽ കരിങ്കുന്നം, കുറിഞ്ഞി, രാമൂരം എല്ലാം കാണാം. ഇവിടെ ഇരിപ്പുണ്ട്, ഞാനും എന്റെ കൂടെ രണ്ടു മൂന്ന് ബോഡി ഗാർഡ്സും ഉണ്ട്. രണ്ടു മൂന്ന് ബോഡി ഗാർഡ്സ് ഇല്ലാതെ ഞാൻ എങ്ങും പോകാറില്ല. ഓക്കെ, വിഷ് യു ഓൾ ദി ബെസ്റ്റ്. ജയദീപ് ആശാൻ മറുനാടന്റെ ഒരു കട്ട ഫാനായിരുന്നു. പക്ഷെ ഇന്നലത്തോടെ മറുനാടനോടുള്ള മതിപ്പെല്ലാം തീർന്നു. ഇത് ശരിയല്ല. തല്ലണം എന്നൊക്കെ പറയുന്നത് ജീവൻ രക്ഷിച്ച തനിക്ക് കിട്ടാവുന്ന മോശം പ്രതിഫലമാണ് എന്ന് ജയദീപ് ആശാൻ പറയുന്നു. ജയദീപ് ആശാനോട് ഞാൻ സ്നേഹപൂർവ്വം പറയട്ടെ, ഒരു വിരോധവും എനിക്കില്ല. ജയദീപ് ആശാൻ ഇരിക്കുന്ന മറ്റത്തിപ്പാറ ഷാപ്പിൽ വന്ന് ആശാനോടൊപ്പം ഒരു മൂന്ന കള്ളു കുടിക്കാൻ എനിക്കും താല്പര്യമുണ്ട്. കാരണം ജയദീപ് ആശാൻ ഒരു രസികൻ കഥാപാത്രമാണ്, തർക്കവും വേണ്ട. പക്ഷെ ഞാൻ ഉയർത്തിയ വിഷയം, അങ്ങൊരു KSRTC ബസിന്റെ ഡ്രൈവറാണ്, അങ്ങയുടെ കൈകളിലാണ് അതിൽ യാത്ര ചെയ്യുന്ന ജീവനക്കാരുടെ ജീവനിരിക്കുന്നത്. കണ്ടക്ടർക്ക് വാഹനത്തിന്റെ മാനേജർ എന്ന പദവിയുണ്ട്, നയപരമായി തീരുമാനമെടുക്കാൻ കണ്ടക്ടർക്ക് അധികാരമുണ്ട്. എന്നാൽ അപകടകരമായ സാഹചര്യങ്ങളിലൂടെ വണ്ടി ഓടിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് താങ്കളാണ്. അത് താങ്കളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. കാരണം ബസ് ഓടിക്കാൻ താങ്കൾക്ക് ലൈസൻസ് കിട്ടിയപ്പോൾ കണ്ടക്ടർ പറഞ്ഞാൽ ഓടിക്കാനല്ല, വഴി നല്ലതെങ്കിൽ വണ്ടി ഓടിക്കാൻ പറ്റിയ സാഹചര്യത്തിൽ ഓടിക്കാനാണ്. യാത്രക്കാരുടെ അനുമതിയോടുകൂടി ഓടിക്കാനല്ല, സുരക്ഷിതമാണെങ്കിൽ ഓടിക്കാനാണ്. കണ്ടക്ടറുടെ അനുമതിയും യാത്രക്കാരുടെ അനുമതിയും കിട്ടി എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ സസ്പെൻഷൻ ന്യായീകരിക്കപ്പെടുന്നതും അങ്ങ് കുറ്റക്കാരനാണ് എന്ന് പറയേണ്ടി വന്നതും. എന്തായാലും അങ്ങ് നൽകിയ വിശദീകരണം അത് പ്രേക്ഷകർ കേൾക്കേണ്ടതുണ്ട്, കേൾക്കുക. ഇന്നലെ ഞാൻ പൂഞ്ഞാറിൽ നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് വരികയായിരുന്നു. അപ്പോൾ പൂഞ്ഞാർ പള്ളിയുടെ തൊട്ട് മുമ്പിലത്തെ ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കി, ആളെ കയറ്റി, അവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ എന്റെ മുന്നിൽ ചെറിയ വണ്ടികൾ പോകുന്നുണ്ടായിരുന്നു. വഴിയിൽ പാദം മൂടി വെള്ളമുള്ളായിരുന്നു. അത് കണ്ട് യാത്രക്കാരോടും കണ്ടക്ടറോടും ഞാൻ ചോദിച്ചു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ധൈര്യമായി വണ്ടി മുന്നോട്ടെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടുകാരുടെയും എല്ലാവരുടെയും അഭ്യർത്ഥത മാനിച്ച് ഞാൻ വണ്ടി എടുക്കുകയും മുന്നോട്ട് അല്പം ചെന്നപ്പോൾ എതിരെയൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നു. പള്ളി അടുക്കാറായപ്പോഴേക്കും ധുമ്മെന്ന് ഒരു നിറച്ച ബലൂണിലെ വെള്ളം ബലൂൺ താഴെ വീണ് പൊട്ടുമ്പോൾ വരുന്നതുപോലെ പെട്ടെന്ന് വെള്ളം വന്ന് വണ്ടിയിലേക്ക് നിറഞ്ഞു. അപ്പോൾ എന്റെ വണ്ടിയുടെ എഞ്ചിൻ നിന്നുപോയി. നിന്നുപോയതേ
ഞാന് ആൾക്കാരോട് പറഞ്ഞു നിങ്ങളൊന്നും ഭയക്കണ്ട ഞാൻ പള്ളിമുറ്റത്ത് അടുപ്പിച്ചു വെച്ചു തരാം എന്ന് പറഞ്ഞ് ഞാൻ വണ്ടി പള്ളിയുടെ ഗേറ്റിംഗിലെ മതിലിനോട് ചേർത്ത് അടുപ്പിച്ചു ഉടനെ നാട്ടുകാർ വന്ന് യാത്രക്കാരെ സ്ത്രീകളെ എടുത്ത് മതിലേലോട്ട് വയ്ക്കുകയും ആണുങ്ങളായ നാട്ടുകാർ വണ്ടിയിലുണ്ടായിരുന്ന യാത്രക്കാർ അവർ മതിലിലേക്ക് ചാടി രക്ഷപ്പെടുകയും ചെയ്തു തുടർന്ന് ഞാനും ഇറങ്ങുകയും ചെയ്തു പിന്നീട് നാട്ടുകാർ വന്ന് കയറുകെട്ടി വണ്ടി വലിച്ചു മുറ്റത്ത് കയറ്റി ഞാൻ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു തുടർന്ന് ഡിപ്പോയിൽ ഈ വിവരം അറിയിക്കുകയും ഡിപ്പോയിൽ നിന്ന് മെക്കാനിക്ക് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചേക്കരുത് എന്ന് പറഞ്ഞു ഞാൻ അത് കേട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചൊന്നുമില്ല എല്ലാം ഓഫ് ചെയ്ത് വെച്ചു അത് കഴിഞ്ഞ് 5 മണിയോടെ ഡിപ്പോയിൽ നിന്ന് ആള് വന്നു വെള്ളം താന്നു പെട്ടെന്ന് വെള്ളം വന്നു പെട്ടെന്ന് വെള്ളം താന്നു ഡിപ്പോയിൽ നിന്ന് വണ്ടി വന്ന് എന്റെ വണ്ടി കെട്ടിവലിച്ചുകൊണ്ട് ഡിപ്പോയിലേക്ക് പോയി കെട്ടിവലിച്ചുകൊണ്ട് പോയപ്പോഴും എന്റെ വണ്ടി ഞാനാണ് ഓടിക്കുന്നത് ഞാൻ സുഹൃത്തുക്കളായ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് ഞാൻ ധീരതയോടെ യാത്രക്കാരെ രക്ഷിക്കുകയാണ് ചെയ്തത് അതല്ലാതെ ഞാൻ തന്നിഷ്ടപ്രകാരം ചെയ്ത പ്രവൃത്തിയല്ല എന്നിട്ടും എനിക്ക് സസ്പെൻഷനാണ് വൈകിട്ട് കിട്ടിയ സമ്മാനം ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ വേദനാജനകമായി പോയി എനിക്ക് ഇവിടുത്തെ ആദ്യത്തെ പ്രശ്നം ഞാൻ മുമ്പേ ചൂണ്ടിക്കാട്ടി അങ്ങ് പറയുന്നു കണ്ടക്ടറുടെയും യാത്രക്കാരുടെയും അനുമതിയോടെയാണ് അല്ല അങ്ങനെയല്ല വണ്ടി ഓടിക്കേണ്ടത് ആരുടെയും അനുമതിക്ക് പ്രസക്തിയില്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാവൂ അങ്ങ് പറയുന്നു അപ്പോൾ ചെറിയ കാറുകൾ എതിരെ വരുന്നുണ്ട് എല്ലാവരും കാണുന്നതാണ് അകലെ നിന്നും ഈ വാഹനം ഇറങ്ങി വരുന്നത് എല്ലാ വീഡിയോകളിലും 3 വീഡിയോകളുണ്ട് വാഹനം ഇറങ്ങി വരുന്നത് വാഹനം മുങ്ങുന്നത് പിന്നീട് വാഹനം കെട്ടി വലിച്ചു കയറ്റുന്നത് 3 വീഡിയോകൾ ഈ വീഡിയോകളിലൊക്കെ വ്യക്തമാണ് എതിർഭാഗത്തു നിന്ന് ഒരു വാഹനവും വരുന്നില്ല അങ്ങ് വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ അവിടെയുണ്ട് കാറുകൾ ഇങ്ങോട്ട് ഇറങ്ങിയതിനു ശേഷം ഒരു വാഹനവും ഇല്ല എതിരെ വണ്ടി വരുന്നുണ്ട് എന്ന് പറയുന്നത് തെറ്റാണ് ആ വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഒരു വണ്ടിയും വരുന്നില്ല അതുപോലെ പൊടുന്നനെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും കാണണം വെള്ളം പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ് പൊടുന്നനെ നോക്കി നിൽക്കുമ്പോൾ ഇരച്ചു കയറി എന്ന് പറയുന്നത് നുണയാണ് കാരണം ഈ വീഡിയോ ദൃശ്യങ്ങളിൽ ഒരിടത്തും ഇരച്ചു കയറുന്ന ദൃശ്യമില്ല ഈ വഴിയെ ആദ്യമല്ല അങ്ങ് വണ്ടി ഓടിക്കുന്നത് സ്ഥിരമായി വണ്ടി ഓടിക്കുന്നതാണ് അപ്പോൾ ആ വഴിയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവണം പ്രത്യേകിച്ച് KSRTC എല്ലായിടത്തും നിർത്തി നിർത്തി പോകുന്നതാ കാറാണെങ്കിൽ ബോധ്യമുണ്ടാവില്ല അപ്പോൾ ഈ വണ്ടി ഇറങ്ങി വരുമ്പോൾ ഈ വഴി ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുമ്പോൾ അത് ഇറക്കാൻ പാടില്ല അങ്ങ് പറയുന്ന എല്ലാ ന്യായങ്ങളും തെറ്റാണ് എന്ന് ഈ വീഡിയോ ദൃശ്യങ്ങളാണ് സാക്ഷ്യപ്പെടുത്തുന്നത് അപ്പോൾ അങ്ങ് പറയുന്നു വണ്ടി ഇടയ്ക്ക് നിന്നുപോയി നിന്നുപോയതിനു ശേഷം വണ്ടി സൈഡിലേക്ക് അടുപ്പിച്ചു എനിക്കറിയില്ല നിന്നുപോയ വണ്ടി എങ്ങനെ സൈഡിലേക്ക് അടുപ്പിക്കുമെന്നറിയില്ല അത് വളരെ അത്ഭുതകരമായ ഒരു കഴിവ് തന്നെയാണ് പിന്നീട് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോയി എന്ന് പറയുന്നുണ്ട് അങ്ങനെയാണ് പിന്നെ എന്തിനാണ് അത് കെട്ടിവലിച്ചത് ഇവിടെ അങ്ങയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് അങ്ങ് ഈ ഫേസ്ബുക്കിൽ നടത്തുന്നത് പോലെയുള്ള ഒരു തമാശ കലർന്ന ആത്മവിശ്വാസമാണ് എടുത്തത് ഇങ്ങനെ ഒരു വെള്ളത്തിലൂടെ കടന്നു പോയാൽ വൈകുന്നേരം ഫേസ്ബുക്കിൽ കൊണ്ടുപോയി ലൈവ് ചെയ്യാം ഹീറോയാവാം എന്ന് കരുതി അങ്ങ് നടത്തിയ ഒരു മണ്ടത്തരമാണ് അത് പാളിപ്പോയി അങ്ങ് ഇത് കടത്തിയിരുന്നെങ്കിൽ അങ്ങ് ഹീറോ ആവുമായിരുന്നു എന്നത് വാസ്തവമാണ് ഞങ്ങൾ പോലും ഒരുപക്ഷെ അങ്ങേ ഹീറോ ആക്കി വിശേഷിപ്പിച്ചേനെ കാരണം നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമ പ്രവർത്തന രീതി അങ്ങനെയാണ് പക്ഷേ ആളുകളുടെ ജീവൻ അങ്ങയുടെ കൈകളിലായിരുന്നു അതുകൊണ്ട് തന്നെ അങ്ങ് കാട്ടിയത് അഹങ്കാരമാണ് അത് അംഗീകരിക്കാൻ സാധ്യമല്ല മാത്രമല്ല ഇതിനുശേഷം അങ്ങ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് KSRTC പോലൊരു വാഹനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് അതിനുശേഷം അങ്ങയുടെ മേലുദ്യോഗസ്ഥരെ പരസ്യമേ അധിക്ഷേപിച്ചു അത് സർക്കാർ റൂളിനെതിരാണ് അഴിമതിക്കെതിരെയും ഒക്കെ പോരാടാം പക്ഷേ ഈ ഒരു അച്ചടക്ക നടപടിയുടെ പേരിൽ പരസ്യമായി പ്രതികരിക്കുന്നതും പരിഹസിക്കുന്നതും മര്യാദയ്ക്ക് ചേർന്നതല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ചില പരിമിതികളുണ്ട് അത് അങ്ങ് മനസ്സിലാക്കണം സാധാരണ ഒരു പൗരനുള്ള അവകാശങ്ങളില്ല അങ്ങോട്ട് ഒരു വിരോധവുമില്ല പക്ഷേ അങ്ങ് കാണിച്ചത് നിയമവിരുദ്ധമാണ് ജനങ്ങളുടെ ജീവൻ കയ്യിലെടുത്തുകൊണ്ടുള്ള നീക്കമാണ് നടത്തിയത് അംഗീകരിക്കാൻ പ്രയാസമാണ്.